ഹായ് ഫ്രണ്ട്സ്, അസ്സാം വലൈക്കും. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചപ്പാത്തി റെസിപ്പിയാണ്. പ്രീതി സിയോൺ മിക്സി ഗ്രൈൻഡർ യൂസ് ചെയ്തിട്ട് നമുക്ക് എങ്ങനെ ചപ്പാത്തി ഡോ ഉണ്ടാക്കാമെന്നാണ്. അപ്പോൾ ഇതാണ് നമ്മളെ പ്രീതി സിയോണിൻ്റെ മിക്സി. ഈ ഒരു ടൂൾ വെച്ചിട്ടാണ് ഞാൻ ഡോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആവശ്യത്തിന് ആട്ടപ്പൊടിയും കുറച്ച് ഉപ്പും 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും ഒഴിച്ച് നല്ലോണം ഗ്രൈൻഡ് ചെയ്തെടുക്കുക വേണ്ടത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്. ആദ്യം നമ്മളിങ്ങനെ ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കുക, ഉപ്പൊക്കെ ഒന്ന് സെറ്റാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുക വേണ്ടത്. അങ്ങനെ നമ്മളെ ചപ്പാത്തി മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് നമ്മളെ പാത്രത്തിലിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുക. എന്നിട്ടൊരു 10-15 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. എന്നിട്ട് നമ്മൾ ഓരോ ഉരുളകളാക്കി നമ്മൾ ചപ്പാത്തി നമുക്കെല്ലാം അങ്ങനെ ചുട്ടെടുക്കാം. അങ്ങനെ നമ്മളെ ചപ്പാത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ബോൾ പോലെ പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.